Krishna Hare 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 Rama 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 Hare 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 Krishna Hare Krishna Hare Ram Hare Krishna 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 Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram Hare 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 Krishna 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 Hare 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 Ram Hare Ram Hare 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 Krishna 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 Hare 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 Ram Hare Ram Hare Krishna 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 Hare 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 Ram Hare Ram Krishna, Hare Krishna, love pranam. Hare Krishna, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnana Timirandhasya Jnananjana Shalagaya Chakshurudena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govind Temple ISKCON Mangalore-ന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. 15 ദിവസമായി നമ്മളെ ക്ലാസ് തുടങ്ങിയിട്ട് അല്ലേ? 15 ദിവസത്തെ യാത്രയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അറിയുന്നുണ്ടോ 2 ആഴ്ച പോയത്? അറിയുന്നില്ല? അറിയുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം. ഭഗവാൻ പുരുഷോത്തമ യോഗത്തിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ഇനിയും പറഞ്ഞുതരാണ് അല്ലെ? അതിനു മുന്നേ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്തൊക്കെ കണ്ടത്? ഇന്നലെ അധ്യായം 14 ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഓരോ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഓരോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവങ്ങളെ കുറിച്ച് കണ്ടു അല്ലെ? അവർക്ക് മരണശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. പിന്നെന്താണ് നമ്മൾ പറഞ്ഞത്? ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലെ? അർജുനൻ 3 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഗുണങ്ങളെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്? എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക എന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ അതിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം ലക്ഷണങ്ങൾ നമുക്ക് അറിയേണ്ടത് എന്താണ്? എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയുന്നത്. എങ്ങനെയും കൂടി പറഞ്ഞു. നാമജപം എന്ന് മാത്രല്ല പറഞ്ഞു, ഒരു കാര്യം കൂടി പറഞ്ഞു, ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ അല്ലെ? സാഹചര്യം ആണെങ്കിലും നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തി ചെയ്യണം എന്നല്ലേ? അതായത് നമ്മള് എത്ര തിരക്കണെന്ന് പറഞ്ഞാലും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന പോലെ, ഭക്ഷണം കഴിക്കാതെ ഒരിക്കലും ഇരിക്കുന്നില്ല, അതേപോലെ ആയിരിക്കണം എന്ത് നമ്മളെ നാമജപം അല്ല? നമ്മള് നമ്മൾ ഇരിക്കില്ലല്ലോ, അതേപോലെ തന്നെ നമ്മൾ എന്ത് വിചാരിക്കണം? ഒരു ദിവസം പോലും നാമം ജപിക്കാതെ ഞാൻ കിടന്നുറങ്ങില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. ഒരു ഭക്ഷണം പിന്നെ ഭഗവാനാണ് ആദ്യ പിതാവ്, എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവ് ഭഗവാനാണെന്ന് പറയുന്നു ആണെന്നും ഭഗവാൻ പറഞ്ഞു തന്നു എന്നല്ലേ? അപ്പൊ ഭഗവാനാണ് ആദ്യ പിതാവ് എന്ന് പറഞ്ഞു തന്നു നമുക്ക്. പിന്നെ മാതാവാരാണ്? ഭൗതിക പ്രകൃതി അല്ലെ? പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ സൃഷ്ടി നടത്തുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ ഇത്രയും കാര്യങ്ങളാണ് 14ാമത്തെ അധ്യായത്തില് കണ്ടത്. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 15 ചെറിയൊരു അധ്യായമാണിത്. പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്റെ സൗണ്ട് ബ്രേക്ക് ആവുണ്ടോ? നെറ്റ് സ്ലോ ഉണ്ടോ? ഇല്ല അല്ലെ? അങ്ങനെ കേൾക്കാതെ വരുന്നുണ്ട്. എന്റെ പ്രശ്നമാണോന്ന് അറിയില്ല. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശാഖം അശ്വത്ഥം പ്രഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ്സ വേദവീത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ ഭഗവാൻ എന്താ പറയണത്?
വേരുകൾ മേൽപോട്ട്. നമ്മളെ മനസ്സിൽ ചിന്തിച്ചു നോക്കാം. വേരുകൾ മേൽപോട്ട്. ഒരു വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ വേരുകൾ എങ്ങോട്ടാണ്? മേൽപോട്ടാണ്. ശാഖകൾ കീഴ്പോട്ടാണ്. ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥം. അശ്വത്ഥം എന്ന് പറഞ്ഞാല് ഏത് വൃക്ഷാണ്? അരയാൽ വൃക്ഷത്തെയാണ് അശ്വത്ഥം എന്ന് പറയുന്നത്. അപ്പൊ അരയാൽ വൃക്ഷത്തെ ഇവിടെ എങ്ങനെയാ പറയുന്നത്? അതിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. നമ്മളൊക്കെ കാണുന്ന മരം എങ്ങനെയാണ്? വേരുകള് താഴേക്കും ബാക്കി ശാഖകൾ മുകളിലേക്കും. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥം. അശ്വത്ഥം എന്ന് പറഞ്ഞാല് അരയാൽ വൃക്ഷം. അരയാലുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷത്തെ കുറിച്ച്, വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. അപ്പൊ ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് പറയണം. അപ്പൊ ഒരു വൃക്ഷത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അത് അരയാൽ വൃക്ഷമാണ്. പക്ഷെ അതിന്റെ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ് ആ വൃക്ഷം കാണുന്നത്. ആ വൃക്ഷത്തിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകള്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? വേദജ്ഞൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ വേദപഠനത്തിന്റെ ഉദ്ദേശത്തെ പറ്റി, വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ച്. എല്ലാ വേദങ്ങളും ആരിലേക്കാണ് നയിക്കുന്നത്? എല്ലാതും ഭഗവാനിലേക്കാണ് നയിക്കുന്നത്, അല്ലെ? എല്ലാ വേദങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന്. രാവിലത്തെ ക്ലാസ്സിൽ പറഞ്ഞത് എല്ലാ വേദങ്ങളും എവിടെ നിന്ന്? ഭഗവാന്റെ ശ്വാസത്തിൽ നിന്നാണ് വേദങ്ങളുടെ ഉത്ഭവം. ഇന്ന് രാവിലെ ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അല്ലെ? അപ്പൊ വേദങ്ങള് എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാത്തിന്റെയും ലക്ഷ്യം. ഇവിടെ ഒരു അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ അരയാൽ വൃക്ഷം എന്ന് പറയുന്നത് എന്തിനാണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തിനോട് ഉപമിച്ചിരിക്കുന്നത്. അരയാൽ വൃക്ഷം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ആ ഭൗതിക ബന്ധങ്ങളെയാണ് ഈ അരയാൽ വൃക്ഷം എന്ന് പറയുന്നത്. ആ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. അപ്പൊ അതിന് അശ്വത്ഥം എന്നാണ് അതിന് പറയുന്നത്. അരയാൽ വൃക്ഷത്തിന് ഇലകളാണ് അതിന്റെ, വേദമന്ത്രങ്ങളാണ് അതിന്റെ ഇലകള്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? വേദജ്ഞനാണ്. വേദജ്ഞൻ എന്നാണ് പറയല്ലേ? ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണെന്ന് പറയാം. അപ്പോ ഈ അരയാൽ വൃക്ഷം എന്ന് പറയുന്നത് ഇവിടെ എന്തിനാണ് ഉപമിച്ചിരിക്കുന്നത്? അരയാൽ വൃക്ഷം എന്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്? ഭൗതിക ബന്ധങ്ങളോടാണ് ഈ വൃക്ഷത്തെ കുറിച്ച് വൃക്ഷമായിട്ട് താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഭൗതിക ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഫലോദിഷ്ട കർമ്മങ്ങള്, ഈ ഫലോദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു ഭൗതിക ബന്ധങ്ങളെയാണ് ഈ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങൾ, നമ്മൾ ഭൗതികമായ ബന്ധത്തിൽ നമ്മൾ എല്ലാവർക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. സഹായങ്ങളും ഫലം ആഗ്രഹിച്ചുകൊണ്ട് പല പ്രവർത്തികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കില്ല, ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഫലോദിഷ്ട കർമ്മങ്ങൾക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൃക്ഷത്തിന് എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ഒരു കൊമ്പിൽ നിന്ന് അടുത്ത കൊമ്പിലേക്ക്, അല്ലെങ്കിൽ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് അതിങ്ങനെ എന്താ പറയാ, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതിന് നാശം സംഭവിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള എന്താ പറയാ, ഫലോദിഷ്ട കർമ്മങ്ങൾ, അതിനൊരിക്കലും ഇവിടെ നാശം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു വൃക്ഷം നമുക്ക് ഇവിടെ ഭൗതിക ലോകത്തിൽ കാണാൻ സാധിക്കുമോ? ഇല്ല. കാരണം വേരുകളും മുകളിലേക്കും എന്താ പറയാ, ശാഖകൾ താഴോട്ടുമായിട്ടുള്ള ഒരു വൃക്ഷം നമുക്ക് ഈ ഭൗതിക ലോകത്ത് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ എന്താ പറയണത്? ആത്മീയ ലോകത്തുള്ള വൃക്ഷം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന വൃക്ഷം, ഇത് രണ്ടിന്റെ എന്താ പറയാ പ്രതിച്ഛായ, അല്ലെങ്കിൽ എന്താ പറയാ പ്രതിഫലനമാണെന്ന് പറയും ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന വൃക്ഷം. അപ്പൊ ശരിക്കും വൃക്ഷം എങ്ങനെയാണ്? ആത്മീയ ലോകത്തിൽ വേരുകള് മുകളിലും കൊമ്പുകള് താഴേട്ടും ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെ? നമ്മളൊരു ജലാശയത്തിന്റെ അടുത്ത് പോയി കഴിഞ്ഞാല് നമ്മൾ അവിടെ ഒരു മരത്തിന്റെ നിഴല്, വൃക്ഷത്തിന്റെ നിഴല് നമുക്ക് എങ്ങനെയാ കാണാൻ സാധിക്കുക? നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക ലോകത്ത് കാണുന്ന വൃക്ഷം എന്ന് പറയുന്നത് ആധ്യാത്മിക ലോകത്ത് കാണുന്ന വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ ഭൗതിക ലോകത്ത് കാണുന്നത് എന്നാണ് പറയുന്നത്. ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃഷ്ണ എന്ന് വെച്ചാൽ ആഗ്രഹം. കാരണം ഫലോദിഷ്ട കർമ്മങ്ങളാണ്, അല്ലെ? ഫലോദിഷ്ടമായിട്ടുള്ള കർമ്മങ്ങളാണ് ഇതിന്റെ നമ്മൾ എന്ന് പറഞ്ഞു ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതില് ഈ വൃക്ഷത്തിന്റെ
നിഴല് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൃഷ്ണ ആഗ്രഹങ്ങളിലാണ് ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നെന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഒരാൾ വേദജ്ഞനാകും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന കൊണ്ട് ഒരു വ്യക്തി ആരായിട്ട് മാറും? വേദജ്ഞനായിട്ട് മാറും. ഇപ്പൊ ഇവിടെ നമ്മൾ വൃക്ഷം, നമ്മൾ പറഞ്ഞല്ലേ ജലാശയത്തിന്റെ അടുത്ത് നമുക്ക് ഇങ്ങനെ ഒരു വൃക്ഷം കാണാൻ സാധിക്കുന്നു. നമ്മൾ ഇവിടെ ഭൗതിക ലോകത്തിൽ കാണുന്ന വൃക്ഷം ജലാശയത്തിന്റെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ അതെങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുക? ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ വേരുകള് മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അഥ ശോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അതസ്യ മൂല്യാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഇതിന്റെ ശാഖകള്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എന്ന് പറയുന്നത്. അതിനെ പോഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഈ വൃക്ഷത്തിന്റെ ശാഖകളെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണ് ഇത് പോഷണം ലഭിക്കുന്നത്. ഇത് താഴോട്ട് മേലോട്ടും പടർന്നു കിടക്കുകയാണ് ഈ വൃക്ഷത്തിന്റെ ശാഖകള്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകള്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭൗതിക ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിലെന്തൊക്കെ വരും? ഫലോദിഷ്ട കർമ്മങ്ങൾ ആണ് ഇതില് വരുന്നത്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ അതിൽ വരും. അപ്പൊ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത് ഈ വൃക്ഷത്തില് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഫലോദിഷ്ട കർമ്മങ്ങള്. പിന്നെ നമ്മള് ത്രിഗുണങ്ങളുമായിട്ടായിരിക്കും ഇതിനെ പോഷിപ്പിച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു തൃഷ്ണയാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു അല്ലെ. തൃഷ്ണയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇതിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്ന തൃഷ്ണയിലാണെന്ന് പറഞ്ഞു. പിന്നെ ഇതെന്താ പറഞ്ഞത്? ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാതും എന്തായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും? നമ്മളെ ഫലോദിഷ്ട കർമ്മങ്ങളായതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലായിരിക്കും ഇതിന്റെ ചില്ലകളും എല്ലാതും വരുന്നത്. ഫലോദിഷ്ട കർമ്മങ്ങളായിട്ടാണ് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ് ഇതെല്ലാം തന്നെ. സാധാരണ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് എങ്ങനെയാണ്? വെള്ളത്തിലൂടെ അല്ലെ. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം കിട്ടുന്നത് എങ്ങനെയാണ്? ഫലോദിഷ്ട പോഷിപ്പിക്കപ്പെടുന്ന ത്രിഗുണങ്ങൾ കൊണ്ട് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. സാധാരണ നമുക്ക് എങ്ങനെയാണ് വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്? വെള്ളത്തിലൂടെ, വെള്ളം കൊണ്ടായിരിക്കും പോഷണം ലഭിക്കുന്നത്. പക്ഷെ ഇവിടെ ത്രിഗുണങ്ങളിലാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണിത് പോഷിപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറഞ്ഞു. അപ്പൊ ഈ വൃക്ഷം നമ്മൾ എന്താ പറയണത്? വൃക്ഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളാണ് അല്ലെ. ശരിക്കും നമ്മളതല്ല പറഞ്ഞ ഭൗതികമായിട്ടുള്ള ബന്ധത്തിനാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ വൃക്ഷത്തിന് താഴോട്ട് തമോ ഗുണായിരിക്കും, മുകളിലേക്ക് എന്താണ്? രജോ ഗുണായിരിക്കും. രജോ ഗുണായിരിക്കും. ഏറ്റവും മുകളിലേക്ക് എന്താ പറയാ നമുക്ക് സത്വഗുണായിരിക്കും ഈ വൃക്ഷത്തിന്റെ കാണാൻ സാധിക്കുന്നത്. ഈ വൃക്ഷം തുടങ്ങുന്ന അടുത്ത ശ്ലോകത്തിലായിരിക്കും അത് പറയാതെ. അടുത്തതിൽ എന്താ പറയാ? നാ രൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്മരി പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്ത ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമ്മൾ പറഞ്ഞെന്താണ്? ഈ വൃക്ഷം എങ്ങനെയാണ് തുടങ്ങുന്നത് പറഞ്ഞു? വേരുകൾ മുകളിലോട്ടും ശാഖകൾ താഴോട്ടും, അങ്ങനെയല്ല പറഞ്ഞത് ഈ വൃക്ഷത്തിനെ കുറിച്ച്? വേരുകൾ മുകളിലും ശാഖകൾ താഴെ. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു വൃക്ഷത്തെ കുറിച്ചാണ് നമ്മളിപ്പോ പറയുന്നത്. അപ്പൊ ആ വൃക്ഷത്തിന്റെ വേരുകൾ മുകളിൽ എന്ന് പറയുമ്പോ നമ്മള് ആ 14 ലോകങ്ങൾ എടുക്കുക. ആ 14 ലോകങ്ങൾ എടുക്കുമ്പോ നമ്മളെക്കാളും മുകളിലുള്ള ലോകങ്ങൾ ഏതാണ് ഏറ്റവും മുകളിൽ വരുന്നത്? ഏറ്റവും മുകളിൽ അല്ല, ഭൗതിക ലോകത്തില് ഏറ്റവും മുകളിൽ വരുന്ന ലോകം ദേവലോകം.
സത്യലോകമല്ലേ? സത്യലോകം. സത്യലോകം, അതായത് ബ്രഹ്മലോകം അല്ലെ, ബ്രഹ്മാവിന്റെ ലോകം, ബ്രഹ്മലോകാണ്. അപ്പൊ ഈ വൃക്ഷം എവിടെ നിന്നാണ് തുടങ്ങുന്നുണ്ടാവുക? ബ്രഹ്മലോകത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബ്രഹ്മലോകത്തായിരിക്കും അപ്പൊ ഇതിന്റെ വേരുകൾ വരുന്നത്. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം അപ്പൊ നമുക്ക് എന്താ കാണാൻ സാധിക്കുന്നത്? ബ്രഹ്മലോകത്തു നിന്നാണ് ഈ വൃക്ഷം തുടങ്ങുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ നമുക്ക് എന്താ കാണുന്നത്? അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ അല്ലെ. ബ്രഹ്മലോകത്തു നിന്ന് വൃക്ഷം സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് അതിന്റെ യഥാർത്ഥ രൂപം നമുക്ക് കാണാൻ സാധിക്കില്ല. അതിന്റെ ആരംഭം എവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല, അവസാനവും കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾ എവിടെയാ വരുന്നത്? സെന്ററിലാണ് വരുന്നത്. ഭൂലോകം എവിടെയാ വരുന്നത്? സെന്ററിലാണ് വരുന്നത്. അപ്പൊ ആ സെന്ററിൽ വരുമ്പോ അതിന്റെ ഏറ്റവും മുകളില് സത്യലോകാണ്. അപ്പൊ അവിടെ നിന്ന് വൃക്ഷം സ്റ്റാർട്ട് ചെയ്യണു. പിന്നെ അതിന്റെ അവസാനം എവിടേക്ക് എത്തുന്നത്? ഭൂലോകം കഴിഞ്ഞിട്ട് വരുന്ന ലാസ്റ്റ് ഉള്ള ലോകങ്ങള്, നമ്മളെ പാതാള ലോകങ്ങള്. അപ്പൊ അവിടെ ആയിരിക്കും അതിന്. അപ്പൊ ഈ സെന്റർ ഭാഗം മാത്രാണ് ഇവിടെ ഈ ഭൂലോകത്തിൽ വരുന്നത്. അപ്പൊ താഴോട്ട്, അതുകൊണ്ടാണ് ആ വൃക്ഷത്തിന്റെ താഴോട്ട് എന്താണ്? തമോ ഗുണാണ്. മുകളിലോട്ട് എന്താണ്? സത്വഗുണാണ്. രജോ ഗുണമാണ് എവിടെ വരുന്നത്? ആ വൃക്ഷത്തിന്റെ ഭൂമിയിൽ വരുന്നത് അല്ലെ. അപ്പൊ ഭൂലോകത്തിൽ വരുമ്പോ അതിന്റെ രജോ ഗുണാണ് വരുന്നത്. അപ്പൊ ഈ വൃക്ഷം എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്? ബ്രഹ്മാവിന്റെ ലോകത്തു നിന്നായിരിക്കും അത് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം കാണാൻ സാധിക്കാത്തതും. അതിന്റെ ആരംഭം അറിയില്ല, അവസാനം അറിയില്ല. കാരണം രണ്ടും രണ്ട് സ്ഥലത്തേക്ക് പോയി അല്ലെ, ഭൂമിയുടെ മുകളിലോട്ടും താഴോട്ടും പോയി. അപ്പൊ അതിന്റെ ആരംഭവും അവസാനം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിന്റെ ആരംഭം അവസാനം അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? ഏതിനാണ് ഈ വൃക്ഷത്തിന്റെ രൂപത്തിൽ നമ്മൾ പറയുന്നത്? ഭൗതികാഗ്രഹം, ഭൗതിക ആഗ്രഹം അല്ലെ, ഫലോദിഷ്ട കർമ്മങ്ങൾ, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് ഈ വൃക്ഷത്തിന്റെ രൂപത്തിൽ നമ്മൾ പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? വിരക്തി ആകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. നമ്മള് വിരക്തി, നമുക്ക് എന്താണ് അതിൽ ഉണ്ടാവാൻ പാടില്ല, നമുക്ക് ആസക്തി ഉണ്ടാകാതെ, അതായത് വിരക്തി ആക്കിയെടുക്കണം നമ്മളത്. ഭൗതികമായ ആഗ്രഹങ്ങൾ കുറച്ചു കൊണ്ടുവരണം നമ്മൾ. ആ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഈ വൃക്ഷത്തെ നമ്മൾ ഛേദിച്ചു കളയാ. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അതിനുശേഷം എന്ത് വേണം? ആ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഇതിനെ എന്താ പറയാ, ഛേദിച്ച് കളഞ്ഞ് നമ്മൾ എവിടേക്ക് പോകണം? എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടാത്തത്? എവിടെ ചെന്നാലാണ് തിരിച്ചു വരേണ്ടാത്തത്? ഭഗവാന്റെ അടുത്ത് അല്ലെ. ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ നമ്മൾ ഇതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മുറിച്ച് കളയണം, ഛേദിച്ച് കളയണം. അപ്പൊ ഈ വൃക്ഷത്തിന്റെ നമ്മൾ വേര് അന്വേഷിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ഭാഗം അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? നമുക്കറിയാം അത് എവിടെ നിന്ന് തുടങ്ങുന്നത്? തുടങ്ങുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന്റെ പിറവി കൊടുത്ത ഗർഭോദകശായ വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലും എത്താം. അപ്പോ ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പോ നമ്മൾ ഇതിന്റെ വേരന്വേഷിച്ച് പോകണം. ഇപ്പൊ നമ്മൾ എങ്ങനെ പറയണത് എന്താണ്? ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ. നമ്മൾ ആരാണ്? നമ്മളെ അച്ഛന്റെ പുത്രനാണ്. ആ പിതാവ് ആരാണ്? വേറൊരു പിതാവിന്റെ പുത്രനാണ്. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരിലെത്തും? ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിനും പിന്നെ ആർക്കെത്തും? നമ്മള് ഭഗവാനിലേക്ക് എത്തും. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭഗവാനാണ് നമുക്ക് ബീജം പ്രദാനം ചെയ്തത്. അപ്പൊ നമ്മൾ ലാസ്റ്റ് എവിടേക്ക് എത്തുന്നത്? ഭഗവാനിലേക്കാണ്. നമ്മുടെ അച്ഛന്റെ അങ്ങനെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് എത്തും? ഭഗവാനിലേക്ക് എത്തും. അവിടെ നമ്മൾ അന്വേഷണം അവസാനിക്കും. അപ്പോ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ? ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാനായിട്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിഞ്ഞൊരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ലല്ലോ. നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴി അറിഞ്ഞാലല്ലേ നമുക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനെന്ത് വേണം? അറിഞ്ഞ ഒരാളുടെ കൂടെ പോയാലാണ് നമുക്ക് ആ വഴി കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ഭഗവത് ജ്ഞാനമുള്ള ഒരാളുടെ സഹവാസം, ഭഗവാനെ കുറിച്ച് അറിഞ്ഞൊരു വ്യക്തിയുടെ സഹവാസത്തിലൂടെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ആ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് പിന്നെന്തുണ്ടാവില്ല?
മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ മായികമായിട്ടുള്ള നിഴലിനോടൊന്നും നമുക്ക് യാതൊരു വിധത്തിലുള്ള ആസക്തിയും നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ആ മായാവൃക്ഷത്തോടുള്ള ബന്ധം അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മള് ജ്ഞാനം കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ മായാവൃക്ഷത്തോടുള്ള ബന്ധത്തെ അറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ ഭഗവാന് ശരണം പ്രാപിക്കാന്നല്ലാതെ, കാരണം എല്ലാത്തിന്റെ പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ വൃക്ഷത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക ജീവിതം, അതിനാണ് നമ്മൾ പറഞ്ഞതിൽ അതിനെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നിർമ്മാന മോഹാജിത സംഘദോഷ അധ്യാത്മനിത്ത വിനിവൃത്ത കാമഹ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സംചേർ ഗച്ഛന്ത്യ മൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്നീ ദോഷങ്ങളൊഴിഞ്ഞ് ഹരേ കൃഷ്ണ. മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്തുവേണം പറഞ്ഞ? ഒന്ന് മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഇവിടെ എന്തൊക്കെ പറഞ്ഞ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം, ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലേ. ഒന്ന് മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം. ഈ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, ഭൗതികമായ തൃഷ്ണ, ഭൗതിക ആഗ്രഹങ്ങളിൽ ഒന്നും പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും, പറഞ്ഞ ദുഃഖങ്ങൾ, സുഖം ദുഃഖം, ഈ പറഞ്ഞ ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം മോചിതനായിട്ട് വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് എന്താ സാധിക്കും? പരമമായ ശാശ്വത സാമ്രാജ്യത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതില് ഇത്രയും നമുക്ക് പറഞ്ഞത് എന്താണ്? ഈ 6 വരെ, ഇപ്പൊ ഈ 5 വരെ നമുക്ക് പറഞ്ഞ ശ്ലോകത്തില് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ, അതാണ് ഇപ്പൊ നമുക്ക് പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഈ ഭൗതിക ബന്ധങ്ങളോടാണ് ഈ അറിയാലിനെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? എങ്ങനെയാ പറഞ്ഞത്? എങ്ങനെ നമുക്ക് അതിൽ നിന്ന് സാധിക്കുന്നു പറഞ്ഞു മാറാനായിട്ട്? ഭഗവാന് വിരക്തിയുടെ ആയുധം കൊണ്ട് മുറിച്ചു കളയണമെന്ന് പറഞ്ഞു അല്ലെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. ഭഗവാനെ ശരണം, കാരണം ഭഗവാൻ പറയുന്നില്ല അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തത, എല്ലാത്തിന്റെ ഉറവിടമാരാണ്? ഞാനാണ്. 18ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു അല്ലെ. ആ ശ്ലോകത്തിൽ പറഞ്ഞപ്പോ എല്ലാത്തിന്റെ ഉറവിടം ഞാനാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭഗവാനോട് ആസക്തി വന്നുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും ഭൗതികമായ കാര്യങ്ങളോട് നമുക്ക് വിരക്തി വന്നുകൊണ്ടിരിക്കും. ആ വിരക്തി എന്ന ആയുധം കൊണ്ട് മുറിച്ചു കളഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇതിൽ നിന്ന് മോചനം നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞു. ഈ 5 വരെയുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഇതിൽ എങ്ങനെയാണ് മാറേണ്ടത് എന്നുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി 6 മുതൽ ഭഗവാൻ പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പറയാണ് ഇവിടെ. അപ്പൊ എന്താ പറഞ്ഞ? മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം, ഈ 3 കാര്യങ്ങൾ, 3 ദോഷങ്ങൾ ഒഴിഞ്ഞ മിഥ്യാഭിമാനം എന്ന് വെച്ചെന്താണ്? എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാതും ഞാനാണ് ബെസ്റ്റ് എന്നെല്ലാവരും ചിന്തിക്കണം, അങ്ങനത്തെ ഒരു അതല്ലേ, അതാണ് എന്ത്? മിഥ്യാഭിമാനം. മായാമോഹം സെയിം അതേപോലൊക്കെ തന്നെ, അതായത് എല്ലാവരും നമ്മളാണ് ഏറ്റവും നല്ലത്, അപ്പൊ നമ്മൾ എല്ലാവരും നല്ലത് പറയണം എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു. പിന്നെ ദുസംസർഗം, മറ്റുള്ള ഇതായിട്ട് ബന്ധമില്ലാത്ത ഭക്തന്മാരുമായിട്ടുള്ള ഒരു കണക്ഷൻ, കൂട്ടുകെട്ട്, അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? പരമമായ അശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ന തത്ഭാസയതോ സൂര്യ ന ശശാങ്കോ ന പാവകഃ യത്കത്വാ ന നിവർത്തന്തേ തഥാ മാ പരമം മമ. ഇനി എന്താ പറഞ്ഞ? പുരുഷോത്തമനെ കുറിച്ച്, പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഇവിടെ എന്താ ഫസ്റ്റ് ഭഗവാൻ പറയണത്? ന തത്ഭാസയതോ യതോ സൂര്യ യതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യത്കത്വാ ന നിവർത്തന്തേ തഥാ മാ പരമം മമ. പരമമായ എന്റെ വാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അപ്പൊ ഭഗവാന്റെ പരമമായ വാസസ്ഥാനത്ത് സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും അവിടെ വെളിച്ചം വീശുന്നില്ല. എവിടെ നിന്നാണ് അവിടെ വെളിച്ചം കിട്ടുന്നത്? എങ്ങനെയാണ്? എങ്ങനെയായിരിക്കും? ഭഗവാനിൽ നിന്ന്.
ഭഗവാന്റെ ബ്രഹ്മജ്യോതി അല്ലെ, ഭഗവാന്റെ ബ്രഹ്മജ്യോതി അവിടെ പ്രകാശം കിട്ടുന്നത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ എന്തിന്റെ ആവശ്യമില്ല, സൂര്യന്റെ ചന്ദ്രന്റെ വാദ്യയുടെ വെളിച്ചത്തിന്റെ ഒന്നും ആവശ്യമില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാലോ പിന്നെ തിരിച്ച് ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. അപ്പൊ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് അവിടെ പ്രകാശം കിട്ടുന്നത്. ഇനി എന്താ പറഞ്ഞ, മാമേ വംശോ ജീവലോകേ ജീവഭൂതാസനാതനഃ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തുകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇവിടെ എന്താ പറഞ്ഞത്, മാമേ വംശോ ജീവലോക ജീവഭൂതാസനാതനഃ മനഃഷ്ടാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഒരു ശ്ലോകമാണിത്. എന്താണ്, എല്ലാത്തിന്റെയും ശാശ്വതാംശം ഭഗവാന്റെ ശാശ്വതാംശമാണ്. എല്ലാവരും ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്, 6 ഇന്ദ്രിയങ്ങൾ ഏതാണ്? 6 ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഇന്ദ്രിയം 5 ഇന്ദ്രിയം നമുക്ക് മനസ്സിലായി. പഞ്ചേന്ദ്രിയം ഒരെണ്ണം ഏതാ വരുന്നത്? മനസ്സ്. ഈ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഈ എന്താ പറഞ്ഞ ഭഗവാന്റെ അംശമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ലോകത്തിലെ എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധരായ സകല ജീവസത്തുകളും ബദ്ധമായ ജീവിതം നയിക്കുകയാൽ അവര് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അംശമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇപ്പൊ നമ്മള് എങ്ങനെ പറയാ, നമുക്ക് ഭഗവാന്റെ അംശമാണ്, നമ്മളത് ഗുണത്തില് നമ്മള് തുല്യമാണ്, പക്ഷെ അളവിലാണ് നമ്മൾ വ്യത്യാസം. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മള് ഗുണത്തില് നമ്മളും ഭഗവാനും തുല്യരാണ്, പക്ഷെ അളവില് വ്യത്യാസമുണ്ട്. അതിന് ഉദാഹരണം നമുക്ക് പറഞ്ഞാല്, കടലിലെ ജലത്തിന് എങ്ങനെയാണ്, ഉപ്പ് രസമാണ് അല്ലെ, കടലിലെ ജലം ഉപ്പാണ്. ആ കടലിലെ ഒരു തുള്ളി ജലം എടുത്താലും അതിനും എന്തുണ്ടാവും, ഉപ്പുണ്ടാവും. പക്ഷെ ആ കടലിലെ വെള്ളം മുഴുവൻ എങ്ങനെയാണ്, ഉപ്പ് തന്നെ. ആ വെള്ളത്തിന്റെ ഉപ്പിന്റെ ഫീൽ തന്നെയാണ് നമുക്ക് അതിൽ നിൽക്കുന്ന ഒരു തുള്ളിക്കും കിട്ടുന്നത് അല്ലെ. അപ്പൊ അത് ഗുണത്തില് രണ്ടും എങ്ങനെയാണ്, ഉപ്പാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണ് രണ്ടും, ഒന്നൊരു തുള്ളിയാണ്, ഒന്നാ കടലിലെ വെള്ളം. രണ്ടും അളവിൽ എങ്ങനെയാണ്, അപ്പൊ രണ്ടും വ്യത്യാസമാണ്. അപ്പൊ ആ കടൽ എന്ന് പറഞ്ഞത് ഭഗവാനാണെങ്കിൽ ആ തുള്ളിയാണ് ആര്, നമ്മള് ജീവാത്മാക്കൾ. അപ്പൊ അതിന്റെ ഗുണത്തിൽ ഒരേപോലെയാണ് രണ്ടും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? രണ്ടിന്റെ ഗുണം എങ്ങനെയാണ്, ഉപ്പാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണ് രണ്ടും വ്യത്യാസമാണ്. അതേപോലെ തന്നെ ഇവിടെ തീപ്പൊരി, തീ കത്തുമ്പോ ആ തീയിൽ നിന്ന് തീപ്പൊരി തെറിക്കും അല്ലെ. ആ തീപ്പൊരി എന്ന് പറയുന്നത് ആരാണ്, നമ്മള് ജീവാത്മാക്കളാണ് അല്ലെ. ജീവാത്മാക്കളാണ് തീപ്പൊരി. അത് നീങ്ങി പോകുന്തോറും അതിനെന്താ സംഭവിക്കുന്നത്, തന്നെത്താൻ അണഞ്ഞു പോകാണ് ചെയ്യുന്നത് അല്ലെ. ആ തീയിൽ നിൽക്കുമ്പോഴാണ് അതിനെന്ത് വരുന്നത്, ആ തീയിൽ നിൽക്കുമ്പോ അതിന് കുറച്ചും കൂടി ഒരു ശക്തി ഉണ്ടെന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാലോ അത് ഇല്ലാതാവാണ് ചെയ്യുന്നത്. അപ്പൊ തീപ്പൊരി പോലെ. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. അത് ഗുണത്തിൽ എങ്ങനെയാണ്, ഭഗവാന് തുല്യമാണ്. പക്ഷെ അളവിൽ എങ്ങനെയാണ്, അത് വ്യത്യാസമാണെന്ന് നമുക്ക് പറയാം. ശരീരം യഥവാപ്നോതി യച്ചാപ്യാത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭൗതിക ലോകത്തില് ജീവാത്മാവ് എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത് പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഈ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്, ജീവിതത്തിന്റെ സങ്കല്പങ്ങള്, നമ്മളെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകാണ് ആര്, ജീവാത്മാവ്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അറിയാവുന്നതാണല്ലോ. അത് നമുക്ക് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിൽ ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ എന്താ ചെയ്യുന്നത്, ആ ജീവാത്മാവ് ആ ശരീരം വിട്ട് അടുത്ത ശരീരം സ്വീകരിക്കും. പിന്നെ വീണ്ടും അവിടെ എന്ത് ചെയ്യുന്നതാണ്, പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ജീവാത്മാവ് ചെയ്യണത്. ചിലപ്പോ നല്ല ശരീരം സ്വീകരിക്കാം, ചിലപ്പോ ചീത്ത ശരീരം സ്വീകരിക്കാം. അത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരുന്നത്. ചിലപ്പോ മേന്മയുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള ശരീരമായിരിക്കും ലഭിക്കുന്നത്. അതല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ താഴ്ന്ന ശരീരങ്ങൾ, അതായത് ഈ 84 ലക്ഷത്തില് മനുഷ്യരല്ലാത്ത കുറെ ഉണ്ടല്ലോ, അതിലേതിലും വേണമെങ്കിലും നമ്മൾക്ക് ജന്മം എടുക്കാം. പക്ഷെ ഇതൊക്കെ എന്തിനാണ് ആശ്രയിച്ചിരിക്കുന്നത്,
നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച്, കർമ്മം അനുസരിച്ച്. കാരണം നമുക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതനുസരിച്ചാണ് അടുത്ത ജന്മത്തിലെ നമ്മളെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഇവിടെ പ്രവർത്തിച്ച് അത് ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോ അടുത്ത ശരീരത്തിലേക്ക് മാറുന്നു പറഞ്ഞു അല്ലെ. അപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം, നമ്മുടെ ശരീരത്തിന് നമ്മള് സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, 2 ശരീരങ്ങൾ ഉണ്ടെന്ന് പറയാം. സ്ഥൂല ശരീരം എന്ന് പറയുന്നതാണ് നമ്മൾ ഈ കാണുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇത് 3 അടങ്ങിയതാണ് സൂക്ഷ്മ ശരീരം. ഈ സ്ഥൂല ശരീരമാണ് നമ്മൾ മരണപ്പെടുമ്പോ നമ്മളെ ഭൗതിക ശരീരം, നമ്മൾ ഈ കാണുന്ന നമ്മളീ ശരീരം, അതാണ് സ്ഥൂല ശരീരം. അതാണ് എന്ത്? നശിച്ചു പോണത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ സൂക്ഷ്മ ശരീരം, മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇതും കൂടിയിട്ടാണ് എവിടേക്ക് പോകുന്നത്? ആത്മീയ ലോകത്തിലേക്ക് പോകുന്നത്. അപ്പൊ ജീവാത്മാവ് നമ്മുടെ ശരീരം വിട്ടു പോകുമ്പോ, ആത്മാവ് വിട്ടു പോകുമ്പോ സ്ഥൂല ശരീരം ഇവിടെ തന്നെ നമ്മളത് ഇല്ലാണ്ടാകും. ഈ സൂക്ഷ്മ ശരീരം കൂടിയിട്ടാണ് പോകുന്നത്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അങ്ങനെയാണ് നമ്മളെ ശരീരത്തിൽ നിന്ന് വിട്ട് പോകുന്നത്. അതിനുശേഷം ഈ ജീവാത്മാവ് എന്താണ്? ഒരു ശരീരം വീണ്ടും സ്വീകരിക്കുകയാണ് അല്ലെ. അങ്ങനെ സ്വീകരിക്കുമ്പോ അവിടെ പിന്നെ എന്ത് വരും? ഈ 5 ഇന്ദ്രിയങ്ങൾ ഉണ്ടാകും. ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് പിന്നെ ആ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് വീണ്ടും ഈ പറഞ്ഞത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞ ആ ഇന്ദ്രിയ വിഷയങ്ങൾ വെച്ചിട്ട് നമ്മളെ ആഗ്രഹങ്ങൾ എന്താണോ പിന്നെ അത് അവിടെ വീണ്ടും നടത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഈ ജീവാത്മാവ്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭൂഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം മനസ്സിലാകും, പ്രത്യക്ഷമാകും. അപ്പൊ ഇത് ആർക്കും മനസ്സിലാക്കില്ല. ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിൽ പോകുന്നുണ്ട്. ഗുണങ്ങളുടെ അടിസ്ഥാനത്തില് ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. അപ്പൊ നമ്മൾ പറഞ്ഞു ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ജീവാത്മാവ് ഒരു ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് പോകും. അതെങ്ങനെയാണ് വരുന്നത്? ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടാണ് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞു ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം വരുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. അപ്പൊ അതനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മത്തിലെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. പക്ഷെ ഇത് ആർക്ക് മനസ്സിലാകില്ല? മൂഢന്മാർക്ക് മനസ്സിലാകില്ല. അപ്പൊ നമുക്കത് മനസ്സിലാകുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ഇനി ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യും നമ്മൾ. കാരണം നമുക്ക് ഇത്രയും നാളും നമ്മൾ അറിയാതെയാണ് നമ്മൾ ചെയ്തിരുന്നത്. പക്ഷെ ഇനിയിപ്പോ നമുക്ക് കാര്യം മനസ്സിലാവുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മൾ ആ ഗുണത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ ശ്രമിക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഗുണത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിന്തകൾ മാറ്റം വരും. ചിന്തകൾ മാറുമ്പോൾ നമ്മളെ പ്രവർത്തികളും സ്വഭാവം മാറും, പ്രവർത്തികൾ മാറും. അപ്പൊ നമുക്ക് എന്താണ്? അടുത്തൊരു ജന്മത്തിലേക്ക് ശരീരം സ്വീകരിക്കേണ്ടി വരുമ്പോൾ നമുക്ക് നല്ലൊരു ശരീരം, മേന്മയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഇത് നമുക്ക് എന്താണ്? നമുക്ക് ആ ഒരു ജ്ഞാനം നേടിയത് കൊണ്ട്, നമുക്ക് അറിഞ്ഞത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇതുവരെ ഇന്നലെ വരെ നമുക്കത് അറിയുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് മുതൽ നമുക്ക് മനസ്സിലായപ്പോ നമ്മൾ മാറി. പക്ഷെ മൂഢന്മാരെങ്ങനെയാണ്? അവരിതിനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ അവർ അജ്ഞാനികളാണ്. അവർക്കത് അറിവുകൊണ്ട് ഇതിനെക്കുറിച്ച് അവർക്ക് അറിയാൻ വയ്യ, അവർക്കറിയാൻ സാധിക്കില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകും. ഭഗവാനെ കുറിച്ച് ആ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാലാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഇതൊന്നും എത്ര പറഞ്ഞാലും അവർക്കത് മനസ്സിലാക്കാൻ തന്നെ സാധിക്കില്ല. എങ്ങനെയാണ് ജീവാത്മാവ് ശരീരം വിട്ടു പോകുന്നെന്നോ അത് കണ്ട് വീണ്ടും ജനിക്കുന്നുണ്ടെന്നൊന്നും ആർക്ക് മനസ്സിലാകില്ല? മൂഢന്മാർക്ക് മനസ്സിലാകില്ല. പറഞ്ഞാലും അവർക്ക് മനസ്സിലാകില്ല. കാരണം അവർക്ക് എന്തില്ല? ആ ജ്ഞാനം അവര് നേടുന്നില്ല. യദന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ സാധിക്കില്ല.
ഇവിടെ എന്താ പറഞ്ഞ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് അവർക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നവർ, അപ്പൊ അവര് ടി വി കാണുന്ന പോലെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. ആത്മസാക്ഷാത്കാരം ലഭിച്ച് ആ അതീന്ദ്രിയവാദികൾക്ക്, ആ ഒരു ലെവലിൽ ഉയർന്നവർക്ക് എന്താ പറയുക, നമ്മൾ ടി വിയിൽ കാണുന്ന പോലെ അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അല്ലാത്തവർക്ക്, മനോവികാസം പ്രാപിക്കാത്തവർക്ക്, ആത്മസാക്ഷാത്കാരം നേടാത്തവർക്ക് എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവർക്ക് എത്ര പറഞ്ഞാലും എത്ര സംഭവിക്കുന്ന എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇത് വിശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ, അതിൽ മുഴുകിയിരിക്കുന്നവർക്ക് മാത്രമാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ആത്മാവിനെ, പരമാത്മാവിനെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ സാക്ഷാത്കരിച്ചവന്, അങ്ങനെയുള്ളവർക്ക് മാത്രം, ഭക്തിയോഗത്തിൽ ഉള്ളവർക്ക് മാത്രമാണ് ഇതൊക്കെ അറിയാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിധിമാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നു. ഇനി ഭഗവാൻ എന്താ പറയണത്? പ്രപഞ്ചത്തിന്റെ അന്ധകാരത്തെ മാറ്റിയിട്ട് ശോഭമാനമാക്കുന്ന ആ സൂര്യന്റെ തേജസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് സൂര്യന്റെ തേജസ് വരുന്നത്. അതുപോലെ തന്നെ അഗ്നിയുടെയും ചന്ദ്രന്റെയും തേജസ്സുകളും ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അഗ്നിയുടെ തേജസ്, ചന്ദ്രന്റെ തേജസ്, സൂര്യന്റെ തേജസ്, ഇതെല്ലാം ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ബുദ്ധിഹീനന്മാർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാരണം ആ ജ്ഞാനത്തെ കുറിച്ച് അറിയുന്നവർക്ക്, ആ ഒരു ജ്ഞാനം നേടിയവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും ഒക്കെ ഉറവിടം, അവരുടെ തേജസ്സിന്റെ ഉറവിടം ഇതൊക്കെ ഭഗവാനിൽ നിന്നാണെന്ന് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഗാമാ വിശ്യച്ച ഭൂതാനി ധാരായാമ്യഹമോജസ ഉഷ്ണാമി ചൗഷതി സർവ സോമോ ഭൂത്വരസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകർന്നത്. പിന്നെ അടുത്തിൽ എന്താ പറയണത്? എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ചന്ദ്രന്റെ പ്രകാശമാണ് എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത്. അപ്പൊ ഈ സസ്യങ്ങള് പോഷണം കിട്ടുന്നത് എവിടെ നിന്നാണ്? ചന്ദ്രന്റെ പ്രകാശത്തിൽ. അത് ആരാണ് കൊടുക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ചന്ദ്രന്റെ നിലാവ് കൊണ്ടാണ് എല്ലാ സസ്യങ്ങൾക്കും അത് അത്യാവശ്യമാണത്. കാരണം അത് അപ്പൊ അങ്ങനെയാണ് ആ സസ്യങ്ങൾക്ക് സ്വാദ് വരുന്നത്. ആ സ്വാദിഷ്ടമാകുന്നത് ഈ പ്രകാശം കൊണ്ടാണ്, ചന്ദ്രപ്രകാശം കൊണ്ടാണ്, ചന്ദ്രന്റെ നിലാവിലൂടെയാണ് അതിന് പോഷണം ലഭിക്കുന്നതും അത് സ്വാദിഷ്ടമായിട്ട് മാറുന്നതും. അപ്പൊ അത് ആരിലൂടെയാണ് നടക്കുന്നത്? ഭഗവാനിലൂടെ. അതിനും കാരണമാകുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. കാരണം നിലാവില്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അതിന് വളരാനും അത് സ്വാദിഷ്ടമാക്കാനും സാധിക്കില്ല. അപ്പൊ അതിനും എന്താണ്? ഭഗവാന്റെ സഹായത്തോടെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ അവിടെയും എന്ത് തന്നെയാണ് പറയണത്? ഭഗവാൻ തന്നെയാണ് ഇതിനുള്ള ശക്തി നൽകുന്നത്. ഭഗവാന്റെ ശക്തിയാണിത്. ചന്ദ്രനായി തീർന്ന് ആ സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. അഹം വൈശ്വാനരോ ഭൂതോ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. ഇനി എന്താ പറയണത്? സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയും ഞാനാണ്. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? എല്ലാ ജീവികളുള്ള ദഹനാഗ്നി ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. അപ്പൊ നമുക്ക് കഴിക്കാനായിട്ടില്ല, നമ്മൾ ആദ്യത്തെ അധ്യായങ്ങളിൽ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ആ ഭക്ഷണം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രകൃതിയിൽ നിന്ന്. അതായത് ഭഗവാന്റെ സൃഷ്ടിയാണത്. അപ്പൊ ഭക്ഷണം തരുന്നതും ഭഗവാൻ തന്നെയാണ്. അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഒരു ആയിട്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ആ അഗ്നി, അതുകൊണ്ടാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങള് ദഹിക്കുന്നത്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നി, അതിന്റെ പേരെന്താണ്? അഹം വൈശ്വാനരോ ഭൂത. വൈശ്വാനരൻ എന്നാണ് അഗ്നിയുടെ പേര്. ആ വൈശ്വാനര അഗ്നിയായിട്ട് ആ രൂപത്തില് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട്, ഉദരത്തില്
ഇരുന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അഗ്നിരൂപത്തിൽ ഇരുന്നിട്ട് എല്ലാ ഭക്ഷണങ്ങളെയും ദഹിപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. അപ്പോ നമുക്ക് ഭക്ഷണം ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള എല്ലാതും സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതിനുശേഷം ആ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാം. പിന്നെന്താ പറയണത്? പുറത്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പൊ പൊതുവെ നമുക്ക് 4 തരത്തിലുള്ള ആഹാരങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? വിഴുങ്ങേണ്ടത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്. ഇങ്ങനെ 4 തരത്തിലുള്ള ആഹാരങ്ങളാണുള്ളത്. അതിനെല്ലാം ദഹിപ്പിക്കുന്ന വൈശ്വാനര അഗ്നിയായിട്ട്, ദഹനാഗ്നിയായിട്ട് പ്രവർത്തിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ഭഗവാൻ ഇല്ലെന്നുള്ള അവസ്ഥ നമ്മൾ ആലോചിക്കുക. അഗ്നി ആയിട്ട് സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരമഹവേദ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. ഇനെന്താ പറയണത്? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ വാഴുന്നുണ്ട്. എല്ലാവരുടെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുളവാകുന്നതാണ്. അപ്പൊ സ്മരണ ഉണ്ടാകുന്നതും ജ്ഞാനം ഉണ്ടാകുന്നതും മറവി ഉണ്ടാകുന്നതും ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് ആരെ കുറിച്ചാണ്? എന്നെ കുറിച്ചാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആര് തന്നെയാണ്? ഞാനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, രാവിലെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു എല്ലാ വേദാന്തം ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനിൽ നിന്നാണ് ഈ വേദങ്ങൾ വന്നിരിക്കുന്നത്. ഈ വേദങ്ങളിലൂടെ അറിയുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. ഈ മാത്രമല്ല നമ്മളെ സ്മരണ, എന്താണ് പറഞ്ഞത്? സ്മരണയും ജ്ഞാനവും മറവിയും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമുക്ക് ഒരു കാര്യത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി വൈഭവം നമ്മൾ പറഞ്ഞല്ലോ, ദദാമി ബുദ്ധി യോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയണമെങ്കിലുള്ള ബുദ്ധി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ ബുദ്ധി വൈഭവം ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ തീക്ഷണാശക്തി, നമുക്ക് ഏതെങ്കിലും ഒരു താല്പര്യമുള്ള ഒരു വിഷയത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ശക്തി അതാരാ തരുന്നത്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. പിന്നെ മറവി ശക്തി, സ്മരണ ശക്തി, ഇതൊക്കെ സ്മൃതി ശക്തി അല്ലെങ്കിൽ സ്മരണ ശക്തി, ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? എല്ലാതും ഭഗവാനിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ഉദ്ദേശം ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ട നിർദ്ദേശങ്ങളും പ്രക്രിയകളുമാണ് എന്തിൽ തന്നിരിക്കുന്നത്? ഈ വേദശാസ്ത്രങ്ങളില് തന്നിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ വർണ്ണാശ്രമ വ്യവസ്ഥകള്, ഇതൊക്കെ എന്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനാണ് ഇതൊക്കെ നയിക്കുന്നത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യത്തെ. ഇനി പുരുഷന്മാർ 2 തരം. ഇനി എന്താ പറയുന്നത് ഇവിടെ? പുരുഷന്മാര് 2 തരത്തിലുണ്ട്. ഒന്ന് എങ്ങനെയാണ്? തെറ്റു പറ്റുന്ന പുരുഷന്മാരും ഒന്ന് തെറ്റു പറ്റാത്തവരും. തെറ്റു പറ്റുന്നവരും തെറ്റു പറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ ഉള്ള ജീവാത്മാക്കളെല്ലാം എങ്ങനെയുള്ളവരാണ്? തെറ്റു പറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളോ തെറ്റ് പറ്റുന്നില്ല. അപ്പൊ 2 തരത്തില് പറയാണ്. ഒന്ന് തെറ്റു പറ്റുന്ന പുരുഷന്മാരുണ്ട്, 2 തെറ്റു പറ്റാത്ത പുരുഷന്മാരുണ്ട്. അപ്പൊ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റു പറ്റാത്തവരാണ്. ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം തെറ്റു പറ്റുന്നവരാണ്. കാരണം ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എന്തല്ല? ആത്മസാക്ഷാത്കാരം നേടിയവരല്ല, അല്ലെ? ബദ്ധാത്മാക്കളാണ് അവരെല്ലാവരും. പക്ഷെ ആത്മീയ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവരെല്ലാം എങ്ങനെയുള്ള ആത്മാക്കളായിട്ട് മാറാണ്? എങ്ങനെയുള്ള ആത്മാവായിരിക്കും പിന്നെ ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോ? പോയോ എല്ലാവരും? ഇല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എങ്ങനെ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോ നമ്മൾ എങ്ങനെയായിരിക്കും? ആത്മീയ അതിന് വേറെന്തൊരു പേര്? മുക്താത്മാവായിരിക്കും നമ്മൾ, അല്ലെ? ബദ്ധാത്മാവും മുക്താത്മാവും. ബദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ ആത്മാക്കളും എങ്ങനെയാണ്? ബദ്ധാത്മാക്കളാണ്. ഇപ്പൊ നമ്മളൊക്കെ ബദ്ധാത്മാക്കളാണ്. മുക്താത്മാവ് എന്ന് പറഞ്ഞ എന്താണ്? സാക്ഷാത്കാരം നേടി ഭഗവത് ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായിട്ട് മാറും? മുക്താത്മാവായിട്ട് മാറും. മുക്താത്മാക്കൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? തെറ്റ് സംഭവിക്കില്ല, അല്ലെ? മുക്താത്മാക്കള് ഒരിക്കലും തെറ്റ് സംഭവിക്കില്ല. പക്ഷെ ബദ്ധാത്മാക്കൾ എങ്ങനെയുള്ളവരായിരിക്കും? തെറ്റ് സംഭവിക്കുന്നവരായിരിക്കും. ക്ലിയർ ആയ കൺസെപ്റ്റ്? മനസ്സിലായി? ഹരേ കൃഷ്ണ മാതാജി.
ഭൗതിക ലോകത്തില് ജീവിക്കുന്ന ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് എങ്ങനെയുള്ളവരായിരിക്കും? ബദ്ധാത്മാക്കളായിരിക്കും, അവർക്ക് തെറ്റുപറ്റുന്നവരായിരിക്കും. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് എങ്ങനെയാണ്? അവർ മുക്താത്മാക്കളാണ്, അവർക്ക് ഒരിക്കലും തെറ്റ് സംഭവിക്കുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ ഉള്ള ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? ശരീരത്തിനെ കുറിച്ച് പറഞ്ഞാലും ആ ശരീരത്തിന് പലവിധ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അല്ലെ. നമുക്കറിയാം, ജനനം വരുന്നുണ്ട്, വളർച്ച, സ്ഥിതി, പ്രത്യുത്പാദനം, അതുപോലെ തന്നെ പിന്നെ ക്ഷയം, നാശം, അങ്ങനെയുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതാണ് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ. പക്ഷെ ആത്മീയ ലോകത്തിൽ ചെന്ന് കഴിഞ്ഞാലോ ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? ഇല്ല. അത് എപ്പോഴും എങ്ങനെയാണ്? ഒരേപോലെ ഒരേ ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അവിടെ ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല, വാർദ്ധക്യം വരുന്നില്ല, ജനനം മരണം വരുന്നില്ല, ജരാനരകളൊന്നും എന്തിൽ ബാധിക്കുന്നില്ല? ആത്മീയ ലോകത്തിൽ പോയി കഴിഞ്ഞാൽ ബാധിക്കുന്നില്ല. പക്ഷെ ഭൗതിക ലോകത്തിലുള്ള ശരീരങ്ങൾക്ക് എങ്ങനെയാണ്? അവിടെ എല്ലാ ശരീരങ്ങൾക്കും ഈ ജരാനരകളൊക്കെ ബാധിക്കും. അത് ജന്മ മൃത്യു ജരാവ്യാധികൾ സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഇത് എവിടെ ഉണ്ടാകുന്നില്ല? ആത്മീയ ലോകത്തിലാണെങ്കിൽ ജീവാത്മാക്കൾക്ക് ഒന്നും മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. അവരെങ്ങനെയായിരിക്കും? മുക്താത്മാക്കളായിരിക്കും. ഉത്തമ പുരുഷ സ്തന്യ പരമാത്മത്യാഹൃതാഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഞാനും ഭഗവാനും ഉണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞ പുരുഷന്മാര് 2 തരത്തിലെന്ന് പറഞ്ഞു അല്ലെ. അത് കൂടാതെ ഒന്ന് മുക്താത്മാവും ഒന്ന് ജീവാത്മാവും ഭക്താത്മാവും. അത് കൂടാതെ ഈ പരമാത്മാവ് എന്നറിയപ്പെടുന്ന പരമപുരുഷനായ അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവരെ പുലർത്തിപ്പോരുന്നത് ആരാണ്? പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാൻ. ഭഗവാനാണ് 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നത്. അപ്പൊ ബദ്ധാത്മാക്കളും മുക്താത്മാക്കളും കൂടാതെ മൂന്നാമത്തെ ആരാണ്? പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനും കൂടിയിട്ട് ഉണ്ടെന്നും കൂടി ഭഗവാനത്തിൽ പറഞ്ഞവരാണ്. യസ്മാക്ഷരമതീതോ യസ്മാദക്ഷരമതീതോ ഹമക്ഷരാത്തപി ചോത്തമഃ അദോസ്മി ലോകേ വേദേച്ച പ്രഥിത പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവ അതിശയനും ആയതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. ഇനി ഭഗവാൻ പറയാണ്, ഭഗവാൻ എല്ലാവരും എന്തെന്നാ പറയണത്? പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. പുരുഷന്മാരിൽ ഉത്തമനായിട്ടാണ് ഭഗവാനെ പറയുന്നത്. എന്തുകൊണ്ടാണ്? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഞാൻ, സർവശ്രേഷ്ഠനുമാണ് ഞാൻ. അതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് അതിശയിക്കാനായിട്ട് ബദ്ധാത്മാവാവട്ടെ മുക്താത്മാവട്ടെ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് വിളിക്കുന്നത്? പുരുഷോത്തമൻ എന്നാണ് പറയുന്നത്. അപ്പൊ ബദ്ധാത്മാവായാലും മുക്താത്മാവായാലും ഭഗവാനെ മറികടക്കാനായിട്ട്, ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് സമനായിട്ടോ ആരും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് വിളിക്കാണ്? പുരുഷോത്തമൻ, പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അറിയുന്നവർ എങ്ങനെയാണ്? അവർക്ക് എല്ലാതും അറിയാൻ സാധിക്കും. കാരണം ഏറ്റവും വലിയ അറിവ് എന്താണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവാണ് അല്ലെ. ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താണ്? അവർക്ക് എല്ലാതും അറിയാൻ സാധിക്കും. കാരണം ഭഗവാൻ ആരാണ്? പരമസത്യമാണ്. ആ പരമസത്യമായ ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞവർക്ക് എല്ലാതും അറിയാനായിട്ട് സാധിക്കും. കാരണം ഏറ്റവും പരമമായ ഏറ്റവും ശ്രേഷ്ഠമായ അറിവാണ് എന്ത്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം. ഹേ ഭാരത, അതുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കും? അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാല് പിന്നെ അവര് ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താണ് തീർത്ത് ഭഗവാൻ പറഞ്ഞിരുന്നത്? എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അപ്പൊ ഭഗവാൻ തീർത്ത് പറയാണ്, ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ശ്രീകൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് തീർത്ത് പറഞ്ഞു തരാണ്.
അപ്പോ നിസ്സംശയം അറിയുന്നവർ എന്താണ്? എല്ലാം അറിയുന്നവരാണ്. കാരണം ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പൊ അത് മനസ്സിലാക്കുന്നവർക്ക് ഭഗവാന്റെ ഭക്തിര സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കാനായിട്ട് സാധിക്കുമെന്നും കൂടി പറയാണ് ഇവിടെ. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്താമയാനഘ ഏതത് ബുദ്ധോ ബുദ്ധിമാൻ സ്യാത് കൃതാ കൃത്യശ്ച ഭാരത. എന്താ പറഞ്ഞ? ഇതി ഗുഹ്യതമം ശാസ്ത്രം, ഈ രഹസ്യമായിട്ടുള്ള ഉപദേശിച്ച് ജ്ഞാനം എന്താണ്? ഇതമുക്തം മയാനഖ. അവിടെ എന്താ പറഞ്ഞ? മയാനഖ എന്നാ പറയണത്. അനഖ, അനഖ എന്ന് വെച്ചാല് പാപരഹിതനായ എന്ന അർത്ഥം. ഇവിടെ ആരോടെ പറയണത്? ഹേ പാപരഹിത, മയാനഖ. പാപരഹിത എന്ന് വെച്ചാൽ അർജുനനോട് പറയണം, ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഞാനിപ്പോ ഈ ഉപദേശിച്ച ജ്ഞാനം എന്താണ്? വേദഗ്രന്ഥങ്ങളിലെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് ഞാൻ നിനക്ക് ഇപ്പൊ പറഞ്ഞു തന്നത്. ഇതറിയുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും. അവരുടെ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് എന്ത് വരും? പരിപൂർണത കൈവരുന്നും കൂടിയിട്ട് ഇവിടെ പറയാണ്. അപ്പൊ ഭഗവാൻ ഈ ഉപദേശിച്ച് തന്നത് ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും രഹസ്യമായിട്ടുള്ള അതിരഹസ്യമായ വേദങ്ങളിലെ ഭാഗമാണ് ഇപ്പൊ പറഞ്ഞു തന്നത്. ഇതറിയുന്നവരെങ്ങനെയാണ്? ബുദ്ധിശാലികളാണ്. അവരുടെ പ്രയത്നങ്ങൾക്ക് പരിപൂർണത കൈവരുകയും ചെയ്യും. അപ്പൊ എല്ലാ വേദങ്ങളുടെയും സാരസത്വം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞ പോലെ ആയിരിക്കണം എന്തറിയേണ്ടത്? ഈ ശാസ്ത്രങ്ങളും വേദങ്ങളും നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രയത്നങ്ങൾക്ക് പരിപൂർണത കൈവരുന്നു ഭഗവാനോട് പറയണേ. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ തത്വശാസ്ത്രം പഠിച്ചിട്ട് ഭഗവാന്റെ ഈ തത്വശാസ്ത്രം മനസ്സിലാക്കി ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. ഒരു തരം ബാധയാണല്ലേ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അതുകൊണ്ട് ആ ബാധയിൽ നിന്ന് നമുക്ക് ഒഴിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്ന് നമുക്ക് ഒഴിയാനായിട്ട് സാധിക്കും. പിന്നെ ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പോ എവിടെയാണോ ഈ ആധ്യാത്മികമായി ജ്ഞാനത്തിന്റെ പ്രക്രിയ നടക്കുന്നത്, അല്ലെങ്കിൽ ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്നത്, അവിടെ എന്തുണ്ടാവില്ല? ഭൗതിക മാലിന്യങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവത് സേവനം ഭഗവാനും തമ്മില് വ്യത്യാസമൊന്നുമില്ല. ആധ്യാത്മികമായതുകൊണ്ട് തന്നെ രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ ഈ ഭഗവത് സേവനം ആരുടെ നിയന്ത്രണത്തിലാണ്? അന്തരംഗ ശക്തിയുടെ, രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് രാധാറാണിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. ബുദ്ധിമാനാകാനായിട്ടും വിശുദ്ധനായി തീരാനായിട്ടും എങ്ങനെയാ സാധിക്കാം നമുക്ക്? കൃഷ്ണാവബോധമാണ് അതിന്റെ ക്യാപ്സ്യൂള്. കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഭഗവത് സേവനം അനുഷ്ഠിക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് വിശുദ്ധനായി തീരാനും ബുദ്ധിമാനായിട്ട് തീരാനും സാധിക്കുക. ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തിയാണ്. അല്ലാതെ ഭൗതികമായ അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ആരാകുന്നില്ല? ബുദ്ധിമാനാകുന്നില്ല. ബുദ്ധിമാനാകണമെങ്കിൽ എന്താണ്? നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം ചെയ്യുക, നമുക്ക് ആത്മസാക്ഷാത്കാരം നേടുന്നതാണ്. അത് മനസ്സിലാക്കിയിരിക്കണം. ശരിയായിട്ട് നമ്മളെ മാർഗം എന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ള ജ്ഞാനം നമ്മൾ നേടിക്കഴിഞ്ഞ് എന്ത് അറിയില്ല? ശരിയായ ജ്ഞാനം നമ്മൾ നേടാത്ത പോകും. അപ്പൊ ഒരു ബുദ്ധിമാൻ എന്ന് പറയുന്നത് തന്നെ ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തിയാണ്, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്ന വ്യക്തിയാണ്, ഭഗവത് സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തിയായിരിക്കും. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഏതൊരു വ്യക്തിയാണോ ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനം ചെയ്യാതിരിക്കുന്നത്, ആ വ്യക്തി സാമാന്യ ദൃഷ്ടിയിൽ നമുക്ക് കാണുമ്പോൾ നല്ല വെൽ ഡ്രസ്ഡ് ആയിരിക്കും, നല്ല കാണാനായിട്ട് നല്ല സ്റ്റൈലിലായിരിക്കും നടക്കുന്നത്. പക്ഷെ അയാളെ നമുക്ക് ആരായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല? ബുദ്ധിമാനായിട്ട് അയാളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം അയാള് എന്തറിയുന്നില്ല? ശരിയായ ജ്ഞാനം, ഉത്തമ ജ്ഞാനം അയാൾ നേടുന്നില്ല. ഉത്തമമായ ജ്ഞാനം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ട്യാ നമുക്ക് ബുദ്ധിമാനാണെന്ന് തോന്നിയാലും ആ നിലയ്ക്ക് അയാളെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് രൂപത്തിലോ ഭാവത്തിലോ അല്ല നമ്മളെ ബുദ്ധിമാൻ എന്ന് ചിന്തിക്കേണ്ടത്. ഇവിടെ ഭഗവാൻ കുചേലനാണ് അല്ലെ. കുചേലൻ എന്നറിയാൻ നമുക്ക് ഡ്രസ്സൊക്കെ കീറി ആകെ അഴുക്ക് പിടിച്ചൊരു ഡ്രസ്സ് ഇട്ട് ഒരു ദരിദ്ര ബ്രാഹ്മണനാണ്.
ആ ഭഗവാന്റെ സുഹൃത്തുമാണ്. ആ കുചേലനെ കാണുമ്പോ ഭഗവാൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാണ്. കാരണം നമ്മൾ ആ രൂപത്തിലല്ല എന്തിരിക്കുന്നത്, ഭക്തൻ ഭക്തി ഇരിക്കുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമാൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. നമ്മുടെ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് എത്രത്തോളം ഉണ്ടോ എന്നതനുസരിച്ചാണ് ഒരാളെ ബുദ്ധിമാനായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് എന്നാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ വൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, നിതായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? ആദ്യം ഈ വേദ പഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് വേദം പഠിക്കുന്നത്? ഈശ്വര സാക്ഷാത്കാരത്തിന്, ഈശ്വര ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അല്ലെ? ഈശ്വര സാക്ഷാത്കാരം, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടി. എല്ലാ വേദത്തിന്റെ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് അറിയാം. എല്ലാവരും എവിടെ നയിക്കുന്നത്? നമ്മള് ഭഗവാനിലേക്കാണ് നയിക്കുന്നത്. അറിയാതെ വൃക്ഷത്തെ എന്തിനോടാണ് ബന്ധിച്ചിരിക്കുന്നത്? ബന്ധങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ഈ വൃക്ഷത്തിന് ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത്. 5-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? മായാമോഹം, ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളാൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുക. അതായത് 3 കാര്യങ്ങൾ മാറ്റാൻ പറഞ്ഞു അല്ലെ? മിഥ്യാഭിമാനം, മായാമോഹം, സംസർഗം, ഭക്തന്മാരായിട്ട് അല്ലാത്തവരുമായിട്ടുള്ള ഒരു ബന്ധം, പിന്നെ അതുപോലെ തന്നെ എല്ലാവരും നമ്മളെ ബഹുമാനിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു മിഥ്യാമാനം അല്ലെങ്കിൽ മായാമോഹം, ഇതൊക്കെ അത് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമുക്ക് എന്തെങ്കിലും സുഖവും ദുഃഖത്തിന്റെ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് പരമമായിട്ടുള്ള ഭഗവാന്റെ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം ഏതാണ്? 7-ാമത്തെ ശ്ലോകം. ജീവ ഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി അല്ലെ? ജീവാത്മാവിന്റെ ദഹനാഗ്നിയായിട്ട് ഇരിക്കുന്ന അഗ്നിയുടെ പേരെന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞ അഗ്നിയായിട്ടാണ് പറയുന്നത് അല്ലെ? ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്ന കാരണം ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ശരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനുമാണ്, സർവശ്രേഷ്ഠനായതുകൊണ്ട് എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. പറയില്ലേ? അതായത് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, അതുപോലെ തന്നെ അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട്. ലോകവും